Welcome back to Lisby Kitchen. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു നാടൻ മീൻ വാഴയിലയിൽ പൊള്ളിച്ചെടുത്തതാണ് കണ്ടത്. അത് കുറേ പേർക്കൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഇനി അത് ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമുള്ള ഒരു റെസിപ്പി ആയിരുന്നു. പുറത്ത് നല്ല മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയ എരിവിലും നല്ല ചൂടിലൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാം എന്നുള്ള സമയം. അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ സ്കൂളും കോളേജൊക്കെ വിട്ട് വൈകുന്നേരം മഴയത്ത് വരുമ്പോൾ അവർക്കും തോന്നും എന്തെങ്കിലും ചൂടോടെ കഴിച്ചാൽ കൊള്ളാം. അങ്ങനെ ഉള്ള എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒറ്റയ്ക്ക് കുക്ക് ചെയ്തൊക്കെ കഴിക്കുന്ന ആളുകൾക്കും അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്ന സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നിവിടെ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മാംസമുള്ള ഭാഗങ്ങൾ ഗസ്റ്റ് വരുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴൊക്കെ ആ ഭാഗങ്ങൾ മാത്രം റോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ചിക്കൻ 65 ഉണ്ടാക്കും, ചിക്കൻ മഞ്ചൂരി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് ബാക്കി ഉണ്ടാവുക കുറച്ച് എല്ലൊക്കെ ഉള്ള പാവം കുറച്ച് ചിക്കൻ പീസുകളാണ്. അപ്പം ഈ ചിക്കൻ പീസുകളോടൊപ്പം നമുക്ക് പല റെസിപ്പീസ് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ ഇന്നിവിടെ നമ്മൾ ട്രൈ ചെയ്യാൻ പോണത് അതുകൊണ്ട് ഒരു സ്നാക്ക് പോലെ, സ്നാക്ക് എന്ന് മാത്രം പറയാൻ പറ്റില്ല, വേണമെങ്കിൽ അത് മീലായിട്ടും നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു നേരത്തെ ഫുഡായിട്ടും നമുക്ക് കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടിയോ ചോറിൻ്റെ കൂടി ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. അതിനു മുമ്പ് ലിസ്ബി കിച്ചൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതിനടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അത് മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മുതലുള്ള വീഡിയോസ് എല്ലാം കാണാൻ സാധിക്കും. എന്നാൽ നമുക്ക് എങ്ങനെയാണ് കപ്പയും ചിക്കനും ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കൊള്ളിയും ചിക്കനും ഉണ്ടാക്കാൻ വേണ്ടത് കപ്പ. ഇവിടെ 2 ചെറിയ കപ്പയുടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കണം. ഇത് ചിക്കൻ്റെ ബോൺ പീസസ്, നെക്ക് പാർട്സും അതുപോലെ മാംസം കുറവുള്ള പീസസൊക്കെയാണ്. ഇത് ഒരു ചിക്കൻ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ പീസസൊക്കെ ഞാൻ മാറ്റി വെച്ചതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 3 പച്ചമുളക്, ഒരു സവാള, ഒരു 5-10 വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഇത് സർവ്വസുഗന്ധിയുടെ ഇലയാണ്. പിന്നെ മസാലയ്ക്ക് വേണ്ടി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇടയ്ക്ക് ഇഞ്ചിയൊക്കെ കടിക്കാനൊരു രസമുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് തരുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് സർവ്വസുഗന്ധിയുടെ ഇലയാണ്. വീട്ടിലുള്ള കാര്യം ഞാൻ ഇടുന്നതാണ്. വീട്ടിൽ ഉള്ളവർ ഇത് യൂസ് ചെയ്താൽ മതി. യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല സ്മെല്ലൊക്കെ വരും ഇതിലിട്ട് കഴിയുമ്പോൾ. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ചിക്കനിൽ ഞാൻ ഉപ്പും തിരുമ്പി വയ്ക്കാത്ത കാരണം ചിക്കനും കപ്പയ്ക്കും ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം അതിൽ. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ വേവുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ വരും, എന്നാലും ഈ കപ്പ വേവാൻ പോരായി വരുന്നത് കൊണ്ട് നമുക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ബോൺ പീസസ് ആയതുകൊണ്ട് അധികം വെള്ളം ഇറങ്ങി വരില്ല, അതുകൊണ്ട് കപ്പ വേവാൻ എന്തായാലും ഒരു കപ്പ് വെള്ളം അതിൽ നമുക്ക് ഒഴിക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു 2 വിസിൽ അപ്പൊ കുക്കറിന്റെ വിസിലൊക്കെ 2 എണ്ണം അടിച്ച് ആവിയൊക്കെ പോയിന്റ് നമുക്ക് പതുക്കെ ഇതൊന്ന് തുറന്നു നോക്കാം. ഒന്നുകൂടി ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ കപ്പയും ചിക്കനും റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒട്ടും ഓയിൽ യൂസ് ചെയ്തിട്ടില്ല എന്നതാണ്. ഇനി ഒന്ന് നമുക്ക് ചെറുതായി ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. സവാള ചെറുതായി കട്ട് ചെയ്തത്, അതുപോലെ ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ ഒരു കറിവേപ്പിലേര തണ്ടു. അപ്പൊ നമ്മുടെ കപ്പയും ചിക്കനും ഒക്കെ റെഡി ആയി കഴിഞ്ഞു. നിങ്ങൾ കണ്ടുല്ലോ, വളരെ എളുപ്പമാണ്. ആകെ ഒരു പാത്രം മതി, ഒരു കുക്കർ മാത്രം മതി നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം, നമ്മുടെ വീട്ടിലുള്ളത് മാത്രം യൂസ് ചെയ്ത് ഉണ്ടാക്കാവുന്നൊരു വിഭവമാണിത്. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇതിന്റെ കൂടെ ഒരു സുലൈമാനിയോ ഒരു കട്ടൻ ചായയോ കട്ടൻ കാപ്പിയും കൂടിയായി കഴിഞ്ഞാൽ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
അടുത്തവണ പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് കാണാം. ബൈ.